എനിക്ക് തോന്നുന്നില്ല ആരും വരുന്നു. ഇവിടെ സ്റ്റെപ്പുണ്ട്, ഇവിടെ സ്റ്റെപ്പ് അതെ. कृपया गेट पर हॉर्न बजाए, हॉर्न बजाए, कृपया मोड पर हॉर्न बजाए. എങ്ങനെ ദേവേദ ടേണിംഗിൽ ഹോൺ അടിക്കണം. ഇനി വേണ്ടല്ലോ ഇവിടെ. എസി ഓഫ് ഒക്കെ പോയാ വാത്താത്ത. ഹോൺ ബജാവൂ. നിങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോഴാണ് തുറന്നു നോക്കിയപ്പോ അതിന്റെ ഒരു വയർ ഊരി കിടക്കുന്നത്. അവൻ ശരിയാക്കി. ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് ശരിയാക്കി. രാജാക്കന്മാർ അവർക്കെന്താ ചെയ്യുന്നുണ്ടോ? അവർക്ക് ഓർഡർ കൊടുത്തല്ലേ ഉണ്ട്. എല്ലാ അടിമകളല്ലേ ചെയ്യുന്നത്, അവർക്കൊരു പ്രശ്നമില്ല. അവർക്ക് തീരുമാനം എടുക്കുക പറയാന്നുള്ളതല്ല, അത് പറയുന്നില്ലല്ലോ. സക്സസ് സ്റ്റോറിയ നമ്മൾ ഇന്ന് കേൾക്കുന്നത്, അതിനെ മഹത്വവൽക്കരിച്ചിട്ടാ പറയുന്നത്. ക്യാമറ ഡാൻസും സക്സും നടത്തിയ സംഭവങ്ങൾ മഹത്വവൽക്കരിച്ചിട്ട് പറയാം. അമിതാഭ് ബച്ചനെ വെച്ചിട്ട് വേറെ ഒന്നുമില്ല. കുളിക്കാൻ വന്നു, പ്രതിസീൻ കണ്ടു, ഇതെല്ലാം പച്ചമലയാളത്ത് പറഞ്ഞ അതാണ് സംഭവം. അത് കുറച്ച് മഹത്വവൽക്കരിച്ച് ദൈവീകവൽക്കരിച്ചിട്ടൊക്കെയാ പറയുന്നത്. സംഭവം എന്താ കണ്ടു എന്നുള്ളതാണ്. കളി വന്ന് നടക്കൂല്ല, പച്ചാക്കരുത്. ഭഗവാൻ കണ്ടില്ലെങ്കിൽ ഒരു കളി നടക്കൂല. ഭഗവാനല്ല, ഭഗവതി. ഭഗവതി കഴിഞ്ഞാലേ കാര്യങ്ങളാണ്. ഇവിടെ വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. കലഞ്ചർ ഫോർട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള താഴ്വാര കാഴ്ച. ഭഗവാൻ ഭഗവൽ ഗീതയിൽ പാടി ചരിത്രം. മുറ്റം വരെയല്ല, നിങ്ങൾക്ക് ഉള്ളിലേക്കും കൂടെ വണ്ടി പോകാം കേട്ടോ. പിന്നെന്താ വേണ്ടത്? അകത്തേക്കും കൂടെ വണ്ടി പോവാം. ഒരു മനുഷ്യന് പോലും ഇല്ല. ഒരു മനുഷ്യന് പോലും ഇല്ല. ഒരു വണ്ടി ഇറങ്ങി പോയല്ലേ, ഒരു കാറ്. അതാ അതിന് മുമ്പൊരു കാറ് പോയില്ലേ എന്ന് എനിക്ക് തോന്നുന്നു. ഇതർക്കോ ഏരോ അധികാരേ ഇങ്ങോട്ട് അടുത്തോട്ടാ കാണിക്കുന്നത്. റോഡില് ഒരു ഏരോ ഇട്ടുണ്ട്. കാറ് വരുന്നുണ്ട്. തിരിച്ചു തന്നെ വഴിയാണ്. അങ്ങോട്ട് പോയിട്ട് വൺ വേ ആയിരിക്കും. അതേ പോണ്ട്. ഇതിനാന്ന് നോക്കുന്നില്ല. ഇത് ഇട്ടില്ല. അവ അതിന്റെ എന്താ പറയാ, ഗൂഗിൾ മാപ്പ് നോക്കി. സെക്കൻഡ് ഇനിട്ടോ വണ്ടി വിളിക്കും. ഗൂഗിൾ മാപ്പ് നോക്കി. ഇതിലേ വരുന്ന വരണ്ടോ ഇങ്ങനെ? ഇതിലേ വരണം. വൺവേ ആയിരുന്നു. ഓക്കെ, ക്യാ കരണ ടിക്കറ്റ് ലൈനെ ക്യാ ഇത്? അച്ഛാ അച്ഛാ, എങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് വരണം? ഇരുപത്തഞ്ച് രൂപ.
പഴത്തൊലിയൊക്കെ കിടന്നു. പുള്ളി പുള്ളിക്ക് അത്ര പിടിച്ചില്ല, അഞ്ചു മണിക്ക് പൂട്ടിട്ട് പോവാക്കൂലേ. ഒരു പുഞ്ഞം അഞ്ചു മണിക്ക് പൂട്ടിക്കൊണ്ട് പോവാൻ പറ്റില്ലേ? യുവമാര് വന്ന് കയറി എം പി വണ്ടി ആണോന്നും മിണ്ടില്ല. അപ്പൊ നമ്മള് കേരളയാണെങ്കിൽ എന്തെല്ലാം കേൾക്കേണ്ടി വരുന്നത്? നമ്മള് അങ്ങ് ചെല്ലുകൊണ്ടോ ഇവിടൊക്കെ ഡ്രൈവ് സൈഡിൽ എങ്ങനെയാ വണ്ടിയുടെ എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടെങ്കിൽ ഇട്ട് റെഡിയാ? അതെ, ഓണടിക്ക് പോയിരുന്നു.